നമസ്കാരം. റാഫ് ടോക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ദേശീയ ടീമിനെ സംബന്ധിച്ചിടത്തോളം അവർ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വർഷമായിരിക്കും 2023. നമുക്കറിയാം പല മത്സരങ്ങളിലും അവർക്ക് പരാജയങ്ങൾ ഏൽക്കേണ്ടി വന്നു. വളരെ അപൂർവമായി കൊണ്ട് മാത്രമാണ് അവർ വിജയങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ളത്. മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. അങ്ങനെ ബ്രസീലിൻ്റെ ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം വർഷങ്ങളിൽ ഒന്നായിക്കൊണ്ട് 2023 വിലയിരുത്താം എന്നുള്ളതാണ്. പക്ഷേ 2024 എന്ന ഈ വർഷത്തെ ശുഭപ്രതീക്ഷയോടു കൂടിയാണ് ബ്രസീൽ കാണുന്നത്. കോപ്പ അമേരിക്ക നടക്കാനുണ്ട്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളിലാണ് ബ്രസീലിൻ്റെ ദേശീയ ടീം ഇപ്പോഴുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ ഇംഗ്ലണ്ടിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് അവർ പരാജയപ്പെടുത്തിയിരുന്നു. അത് തീർച്ചയായും ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം കോൺഫിഡൻസ് വീണ്ടെടുക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം gol.com പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ബ്രസീലിൻ്റെ കോപ്പ അമേരിക്ക സ്കോഡിലേക്ക് ഇടം നേടാൻ സാധ്യതയുള്ള അന്തിമ സ്കോഡിലേക്ക് ഇടം നേടാൻ സാധ്യതയുള്ള താരങ്ങളുടെ ഒരു വലിയ ലിസ്റ്റ് തന്നെയാണ് ഇവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആ താരങ്ങൾ ആരൊക്കെയാണ് എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. ഗോൾ കീപ്പർമാരായിക്കൊണ്ട് 5 താരങ്ങളാണ് വരുന്നത്. ലിവർപൂളിന്റെ ആലിസൺ ബക്കർ, അത്ലറ്റിക്കോ പാരനൈൻസിന്റെ ബെൻഡോ, ഇദ്ദേഹമായിരുന്നു ഇംഗ്ലണ്ടിനെതിരെ ഗോൾ കീപ്പർ പൊസിഷനിൽ ഉണ്ടായിരുന്നത്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ എഡേഴ്സൺ, വാസ്കോഡ ഗാമയുടെ ലിയോ ജാർഡിം, അതുപോലെ തന്നെ സാവോ പോളോയുടെ റഫേൽ എന്നിവരാണ് ഇപ്പോൾ ഗോൾ കീപ്പർ പൊസിഷനിലേക്ക് മത്സരിക്കുന്നത്. ഇനി പ്രതിരോധ നിരയുടെ കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്റർ മിലാന്റെ കാർലോസ് അഗുസ്റ്റോ, PSGയുടെ ലുക്കാസ് ബെറാൾഡോ, യുവന്റസിന്റെ ബ്രമർ, ഫ്ലമംഗോയുടെ ഫാബ്രിഷിയോ ബ്രൂണോ, ജിറോണയുടെ യാൻ കൂട്ടോ, യുവന്റസിന്റെ ഡാനിലോ, ഫ്ലമംഗോയുടെ അയർട്ടൺ ലുക്കാസ്, ആഴ്സണലിന്റെ ഗബ്രിയൽ മഗല്ലസ്, റയലിന്റെ എഡർ മിലിറ്റാവോ, പാൽമറാസിന്റെ മുറിയോ, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ മുറില്ലോ, അൽഹിലാലിന്റെ റനാൻ ലോധി, PSGയുടെ മാർക്കിഞ്ഞോസ്, ജെനിത്തിന്റെ നിനോ, പോർട്ടോയുടെ വെൻഡൽ എന്നിവരൊക്കെയാണ് ഇപ്പോൾ പ്രതിരോധ നിരയിൽ ഉള്ളത്. അവർക്കാണ് സാധ്യതകൾ ഉള്ളത്. മധ്യനിരയുടെ കാര്യം പരിശോധിക്കാം. ഫ്ലൂമിനൻസിന്റെ ആൻഡ്രേ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കാസെമിറോ, വോൾവസിന്റെ ജോവോ ഗോമസ്, ന്യൂകാസിൽ യുണൈറ്റഡിന്റെ ബ്രൂണോ ഗോയ്മറസ്, ന്യൂകാസിൽ യുണൈറ്റഡിന്റെ തന്നെ ജോലിൻഡൻ, ആസ്റ്റൺ വില്ലയുടെ ഡഗ്ലസ് ലൂയിസ്, സാവോ പോളോയുടെ പാബ്ലോ മയ, വെസ്റ്റ് ഹാമിന്റെ ലുക്കാസ് പക്കേറ്റ, ഫുൾഹാമിന്റെ ആൻഡ്രിയാസ് പെരേര. ഇനി മുന്നേറ്റ നിര താരങ്ങൾ ആരൊക്കെയാണ് എന്നുള്ളത് പരിശോധിക്കാം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആന്റണി, വോൾവസിന്റെ മാത്യൂസ് കുഞ്ഞ, പാൽമറാസിന്റെ എൻഡ്രിക്ക്, പോർട്ടോയുടെ ഗലേനോ, ആഴ്സണലിന്റെ ഗബ്രിയൽ ജീസസ്, ആഴ്സണലിന്റെ തന്നെ ഗബ്രിയൽ മാർട്ടിനെല്ലി, ബ്രൈറ്റന്റെ ജോവോ പെഡ്രോ, പോർട്ടോയുടെ പെപ്പെ, ബാഴ്സലോണയുടെ റഫീഞ്ഞ, ടോട്ടൻഹാമിന്റെ റിച്ചാർലിസൺ, റയലിന്റെ റോഡ്രിഗോയും അതുപോലെ തന്നെ വിനീഷ്യസ് ജൂനിയറും, ജിറോണയുടെ സാവിയോ, ഇവരൊക്കെയാണ് മുന്നേറ്റ നിരയിലേക്ക് ഇപ്പോൾ ഇടം നേടാൻ സാധ്യതയുള്ളത്. അതുപോലെ വരുന്ന കോപ്പ അമേരിക്ക ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ ഒന്നാണ്. ആ ഒരു കോപ്പ അമേരിക്ക കിരീടം നേടാൻ കഴിഞ്ഞാൽ തീർച്ചയായും ബ്രസീലിന് ആ ഒരു തിരിച്ചുവരവ് പൂർത്തിയാക്കാൻ സാധിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു ഉണ്ടും കാണാം.